എന്താണ് ഇൻഫോമാനി എന്നും എങ്ങനെയാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നതെന്നും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം വളരെ കൂടുതലായി ഇക്കാലത്ത് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇത്. വിവരങ്ങൾ അഥവാ ഇൻഫർമേഷൻ വിജയത്തിൻ്റെ താക്കോലാണ്. ഒരാൾക്ക് താങ്ങാവുന്നതിലധികം വിവരങ്ങൾ കിട്ടുന്നതിലൂടെ അയാൾ പരിക്ഷീണിതനാവുന്ന അവസ്ഥയാണ് ഇൻഫോമാനിയ. ഇമെയിലുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ, വെബ്സൈറ്റുകൾ തുടങ്ങി അനേകം സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ കുമിഞ്ഞു കൂടുന്നതുകൊണ്ട് ഇവ പ്രോസസ്സ് ചെയ്യാൻ കഴിയാത്തതുമൂലമാണ് ഇൻഫോമാനിയ ഉണ്ടാകുന്നത്. വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ അവയുടെ ഗുണമേന്മയും പ്രസക്തിയും കണക്കിലെടുക്കണം. വിവരങ്ങൾ ശേഖരിക്കാനുള്ള അമിത ആവേശമാണ് ഇൻഫോമാനിയ. ഇതുമൂലം കുടുംബവും മറ്റു പ്രധാനപ്പെട്ട കർത്തവ്യങ്ങളും അവഗണിക്കപ്പെടുന്നു. ഭക്ഷണ സമയത്ത് പോലും വിവരങ്ങൾ ബ്രൗസ് ചെയ്യുന്നവരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ അലയുന്നവരെയും നാം കണ്ടിട്ടുണ്ട്. ഇതൊരു മാനസിക പ്രശ്നമാണ്. തുടർച്ചയായി ഇമെയിൽ, സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ, ഓൺലൈൻ പാത്തുകൾ തുടങ്ങിയവ നോക്കുന്നത് ഇൻഫോമാനിയയുടെ ലക്ഷണങ്ങളാണ്. തങ്ങളെ തന്നെ അപ്ഡേറ്റ് ചെയ്ത് സ്വന്തം ഗ്രൂപ്പിൽ നിന്നും പുറത്താകാതിരിക്കുന്നതിനാണ് മിക്കവരും ഇങ്ങനെ ചെയ്യുന്നത്. ഇൻഫോമാനിയ മൂലം ശ്രദ്ധയും ഉറക്കവും കുറയുന്നു. സാങ്കേതികവിദ്യയുടെ അമിത ഉപയോഗം ബുദ്ധിയും ചിന്താശേഷിയും കുറയ്ക്കുന്നു. ചിലർ സോഷ്യൽ മീഡിയകളിലെ പുതിയ പുതിയ ട്രെൻഡുകൾക്കാണ് മുൻഗണന നൽകുന്നത്. അങ്ങനെ അവർ കുടുംബത്തിലെയും തൊഴിലിലെയും പ്രധാന കാര്യങ്ങൾ മറക്കുന്നു. ഇത് ആളുകളുടെ പ്രൊഡക്ടിവിറ്റി കുറയാൻ കാരണമാവുന്നു. ഇത് മറികടക്കുന്നതിനായി ഇൻ്റർനെറ്റിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ഉപയോഗം കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്.